మనకి లోబడాలి, దేవుని మాట ప్రకారం బ్రతకాలి. అలాగే చక్కని సందేశము దేవుడు మనకి ఇచ్చాడు. അതുപോലെ ഒരു എക്സർസൈസ് നമ്മളിവിടെ ചെയ്യും. అలాగే ఒక ఎక్సర్సైజ్ లేదా ఒక ఏమి మ్యాజిక్ కాదు, വ്യായാമം కాదు, అది ఒక గെയിം. అది కరెక్ట్, ఆట. ഒരു ഗെയിം ഇപ്പൊ കണ്ടു നമ്മളല്ലേ. ഗെയിം చూసారా? പാസ്റ്റർ പറഞ്ഞു ഈ വിരലെടുത്തിട്ട് ഇവിടെ തൊടാനാണ് പറഞ്ഞത്, പക്ഷെ എവിടെ അദ്ദേഹം തൊട്ടേ. నేనేం చెప్పారు? వేలు తీసుకొని దవడ కిందకి పట్టండి. నేను ఎక్కడ పట్టారు? പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ദൈവവചനത്തിൽ നിന്ന് സ്തോത്രം നമ്മൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ കാണുന്നതാണ് പലതും നമ്മൾ ചെയ്യുവാനായിട്ട് ഇടയാണ്. దేవుని వాక్యము చదివినప్పుడు లేదా దేవుని ప్రసంగం వినినప్పుడు, దేవుని మాట వినినప్పుడు మనం ఎవరో ఏదో చేసినది చేయడానికి మనమందరం కూర్చుం. കാണുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങളല്ല പ്രവർത്തിക്കുന്നത്, കാണുന്ന കാര്യങ്ങള്. ആ കാണുന്നത് നമ്മൾ എന്ത് ചെയ്യുക? మన కన్నాలు చూసిన కొన్ని కార్యం వెంబడించడానికి ప్రతి ఒక్కరు కూర్చుంది. നമ്മൾ മാതൃകയാക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. మన మాదిరి ఎవరు? మన ప్రభు అయిన, మన రక్షకుడైన యేసు ప్రభు, మన నాయకుడు, ఆయనే మన మాదిరి. ആത്മീയ ഗോളത്തിന് ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് അവർ മാതൃകയാക്കുന്നത് വ്യക്തികളെയാണ്, നേതൃത്വങ്ങളെയാണ്. ఈ ఆధ్యాత్మిక లోకములు ఇప్పుడు ఈ పరాజయము జరగడానికి కారణము వారు వెంబడించినది ఎవరో ఒక వ్యక్తిని వారు వెంబడించను, వారు మాట ప్రకారం చేయడానికి వారు కోర్చును. എന്ന് പറഞ്ഞാൽ യേശു എന്ത് പറയുന്നു എന്നല്ല വിഷയം, ഞങ്ങളുടെ നേതാക്കന്മാർ എന്ത് പറയുന്നു എന്നുള്ളതാണ് അവർക്ക് പ്രധാനപ്പെട്ടതായ കാര്യം. యేసు ప్రభు ఏం మాట్లాడును అది కాదు వారికి ప్రాముఖ్యము, ఏదో నాయకులు చెప్పిన మాటే వారు వినింది. അതുകൊണ്ടാണ് സഭ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകുവാനിടയായി തീർന്നത്. మొదటి శతాబ్దం నుండి దేవుని సంఘము దేవుని అంతకి నుండి దూరమైపోయింది. ദൈവവചനം ശരിയായ നിലയിൽ പഠിപ്പിക്കാത്ത ആളുകളിലേക്ക്, അവരുടെ സ്വാധീനത്തിലേക്ക് ആളുകളുടെ ശ്രദ്ധ പതിപ്പിക്കുകയും അവർ കർത്താവിന്റെ കൃപയിൽ നിന്ന്, വചനത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുവാനിടയായി തീരുകയും ചെയ്തു. మొదటి శతాబ్దం నుండి దేవుని మాట ప్రకారం చేయలేకుండా వారు ఏం చేశారు? ఏదో ఇష్టానుసారంగా మాట పలికిన వారు మాట పలికి అలాగే సంఘము ലോകములు గడిచిపోయింది. യോഹന്നാന്റെ 2-ാം ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ സഭയുടെ അധ്യക്ഷയായിരിക്കുന്ന സഹോദരിയോട്, അതിന്റെ ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് അധ്യക്ഷത വഹിക്കുന്ന സഹോദരിയോട് യോഹന്നാൻ പറയുകയാണ്, സ്തോത്രം, ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിര് കടന്നു പോകുന്ന ആരെയും അംഗീകരിക്കരുതെന്ന്. యోవాను రాసిన 2వ పత్రికలో 7:8 వచనము చదివినప్పుడు, ఏ ప్రభు ఉపబోధయులో నిలబడలేని వారిని మీ దూరపరిచాలి, వారితో కూడా మీ ఏ సంబంధం ఉండకూడదు. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. ഹല്ലേലൂയ. അപ്പോൾ അവരോട് പറഞ്ഞത് മറ്റാരുമല്ല, ഇവിടുത്തെ മാതൃക കർത്താവായ യേശു ക്രിസ്തുവാണ്. మన మాదిరి ఎవరు? మన ప్రభు అయిన యేసయ్య. ഓരോ ദൈവവൈതലിന്റെയും ഉത്തരവാദിത്വമാണ് കർത്താവിന്റെ വചനം കേട്ട് അത് ചെയ്യുക എന്നുള്ളത്. ఒక్కొక్క దేవుని బిడ్డలు బాధ్యత ఏమనగా దేవుని మాట విని అదే క్రమంగా మనం చేయాలి. നമ്മൾ അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരായി തീരണമെന്നത്രേ ദൈവം നമ്മെ കുറിച്ച്. ఎల్లప్పుడూ దేవుని మాట ప్రకారం పవిత్రంగా ఆయన మాటకి మనం విధేయత ఉండాలి. ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള വിഷയമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ఈ రోజు చాలా ప్రాముఖ్యమైన విషయము మీతో మాట్లాడడానికి నేను కోరుచున్నాను. കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന ആ വചനഭാഗത്തേക്ക് കടന്നു വരുവാൻ കർത്താവിൽ దేవుడు నాకు ఇచ్చిన ఆ పవిత్రమైన మాట చదవడానికి నేను కోరుచున్నాను. വേദപുസ്തകം എടുത്താട്ടെ, യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 12-ാം അധ്യായം, അതിന്റെ 23, 24, 25, 26 വാക്യങ്ങൾ. యోహాను సువార్త 12వ అధ్యాయం 24. వారితో ఇట్లనెను, మనుష్య కుమారుడు మహిమ పొందవలసిన గడియ వచ్చి ఉన్నది. గోధుమ గింజ భూమిలో పడి చావకుండిన ఎడల అది ఒంటిగానే ఉండును. ദൈവത്തിന്റെ വചനം നാം വായിക്കുമ്പോൾ, നിർത്തി വായിച്ചാൽ മതി, ഓരോ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ఒక్కొక్క మాట కొద్దిగా మనం చదివి నేర్చుకుని ముందుకు వెళ్తాం. യേശു ക്രിസ്തു പറയുകയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും. యేసు ప్రభు అక్కడ చెప్పిన మాట ఏమనగా, గోధుమ గింజ భూమిలో పడి చావాలి, చావు లేకుండా ఏమో అలాగే ఫలించలేదు. അതിന് തൊട്ട് മുൻപ് 23-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഇതാണ്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടാൻ പോകുകയാണ്.
23 వచనములు చదివినది మనుష్య కుమారుడు മഹിമ പൊന്തുവലിച്ചു. യേശുക്രിസ്തു പ്രാപിക്കാൻ പോകുന്ന മഹിമയ്ക്ക് മുൻപായിട്ട് അല്ലെങ്കിൽ അവൻ പ്രാപിക്കാൻ പോകുന്ന മഹത്വത്തിന് മുൻപായി ഈ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയായിരിക്കും. యేసు ప్రభు మహిమ పొందడానికి ముందు ఆ విషయం వారికి పూర్తిగా తెలివి చేయడానికి స్పష్టముగా వారికి అర్థం అవ్వడానికి యేసు ప్రభు చెప్పిన ఒక ఉదాహరణము గోధుమ గింజ ఏం చేయాలి? మట్టిలో పడాలి. భూమిలో పడినప్పుడు చచ్చిపోయినప్పుడే అది ఫలించినది. ഒരു ഗോതമ്പ് മണിയെ നമ്മൾ വളരെ നല്ല ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും അത് അങ്ങനെ തന്നെ ഇരിക്കും. ఆ గోధుమ గింజ మంచి డబ్బైలు పెట్టి బీరువాలు పెట్టిన ఎంత కాలము అలాగే ఉన్నాయి. ഗോതമ്പ് മണിയെ കുക്ക് ചെയ്യാനായിട്ട് അനുവദിച്ചാൽ അതെന്ത് ചെയ്യും? അത് നമുക്ക് ആഹാരമായിട്ട് തീരും. ఆ గోధుమ గింజ ఏదైనా మనం వంట చేసినా అప్పుడే తినడానికి తగిన ఆహారం అవుతాయి. അതേ സമയത്ത് ഒരു ഗോതമ്പിനെ നിലത്തേക്ക് നല്ല ഒരു നിലത്തേക്ക് അതിനെ വലിച്ചെറിഞ്ഞ് അതിനെ ചാകാൻ അനുവദിച്ചാൽ അത് വലിയ ഒരു അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ അതൊരു വലിയ ഒരു അനുഭവത്തിലേക്ക് അത് മാറ്റപ്പെടും. ఆ గోధుమ గింజ సిద్ధపరిచిన నెలలో మనం వేసిన అది ముളచి അത് പൊട്ടി പെരുകി మంచి ഫലവും మనకు దొరుకుతుంది. ഈ ഗോതമ്പ് നിലത്ത് വീഴുമ്പോൾ സംഭവിക്കുന്നത് അതിന്റെ പുറംചട്ടകൾ പൊട്ടുവാനിടയാണ്. ఆ గోధుమ గింజ మట్టిలో వేసినప్పుడు അതിకి తగిన వాతావరణం దొరికినప్పుడు ఆ బయటికున్న భాగము అది తరబడును. കാരണം ഒരു ഗോതമ്പ് മണിയെ സംബന്ധിച്ച് അതിനൊരു ഭൗതികമായ ശരീരഭാഗമുണ്ട്. ఆ గోధుమ గింజకి ఒక భౌతికమైన ఒక శరీరము. എന്നാൽ ഈ ഭൗതികമായിട്ടുള്ള ശരീരം മാത്രമാണ് ലോകത്തിന് കാണുവാനായിട്ട് കഴിയുന്നത്. మనకు గోధుమ గింజ చూసినా ఆ బయటికి కనపడిన ఆ శరీరమే మనం చూడండి. അല്ലെങ്കിൽ അതിന്റെ പുറം ഭാഗം മാത്രമേ നമുക്ക് കാണാനായിട്ട് ఆ സാധിക്കൂ. బయటికున్న శరీరము మనం చూడొచ్చు, లోపలది మనకు కనపడలేదు. അതാണ് കൂടുതൽ മാംസളമായിരിക്കുന്ന ഭാഗം. ఆ బయటికున్నదే మనకు కనపడింది, కానీ లోపల ఉన్నది మనకి చూడడానికి మనకు సాధ్యం కాదు. അതാണ് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നത്. అదే మనము ఏం చేసింది? వంట చేసి మనం తింది. അതൊരു ഭൗതികമായിട്ടുള്ള വസ്തുവാണ്. అది భౌతికమైన ఒక వస్తువు. പക്ഷെ അതിൽ ജീവനുള്ള മറഞ്ഞിരിക്കുന്ന ഒരു വസ്തു അതിനകത്ത് ഉണ്ട്. కానీ ఆ గోధుమ గింజ లోపల ఒక జీవము அதுக்கு లోపల ఉంది. അത് ഒരു പാത്രത്തിൽ വേകാൻ അനുവദിച്ചാൽ അത് വെറുതെ ഇരുന്നാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും എടുത്തു വെച്ചാൽ ഒരിക്കലും അതിന് ഒരു മൂവ്മെന്റും ഉണ്ടാകത്തില്ല. ఆ గోధుమ గింజ బీరువాయిలు పెట్టినా అది ముളచలేదు. അതേ സമയത്ത് ഗോതമ്പിനെ മണ്ണിലേക്ക് ഇട്ടാൽ ఆ గోధుమ గింజ మంచి సిద్ధపరిచిన పొలములు వేసిన വെള്ളം, അതിന്റെ സ്വാധീനം, ചൂട് എന്നിവ അതിന്റെ മുകളിൽ പതിക്കുകയും അത് പതുക്കെ അതിനകത്തുള്ളതായിരിക്കുന്ന മുള വളരാൻ തുടങ്ങി. అది నీరు, వేడి, ఎండ తగిన వాతావరణం జరుగు మంచి సిద్ధపరిచిన స్థలములు ఇచ్చిన ఆ గోధుమ గింజ కొన్ని రోజుల తర్వాత ఏం జరుగు? మొలచును. എന്നാൽ ഈ ഗോതമ്പിന് ഇത് അല്ലെങ്കിൽ മുള വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ പുറമേ ഉള്ളതായിരിക്കുന്ന ഭൗതിക ഭാഗത്തിന് വലിയ വലിയ പ്രാധാന്യതയില്ലാതെ വരികയാണ്. ఆ గోధుమ గింజ లోపల నుండి మొల బయటికి వచ్చిన తర్వాత ఆ బయటికి కనపడిన శరీరத்துக்கு మళ్ళీ ఎక్కువ ప్రాముఖ్యత ఏమీ లేదు. ഈ ഭൗതിക ഭാഗമാണ് ഈ ചെറിയ മുളയെ അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ఈ భౌతికం బయటికి కనపడిన ఆ భౌతికమైన శరీరము அதுக்கு లోపలే ఆ మొల లేదా జీవము அதுக்கு లోపలే. ആ മുളയ്ക്കകത്ത് ചെറിയ ജീവൻ ഉണ്ടായിരുന്നു, ജീവിക്കുവാൻ ശേഷിയുള്ള ഒരു ഘടകം ഉണ്ടായിരുന്നു. అది బ్రతికడానికి అవసరమైన ఒక జీవము ఆ బయటికి కనపడిన శరీరం లోపల ఆ గోధుమ గింజ లోపల అలాగ ఒక బ్రతికిన భాగము. എന്നാൽ അതിന് പുറത്തുള്ളതായിരിക്കുന്ന ഭാഗത്തിന് ഒരിക്കലും വളരുവാൻ കഴിയുകയില്ല. ఆ బయటికి కనపడిన శరీరத்துకు ఎల్లప్పుడూ పుట్టి పెరగడానికి సాధ్యము కాదు. അതുകൊണ്ട് ആ ഭാഗം വളരുവാൻ തുടങ്ങുമ്പോൾ ഇതിന് വലിയ പ്രാധാന്യമില്ലാതായിട്ട് മാറുന്നു. ఆ లోపల ఉన్న మొల బయటికి వచ్చిన తర్వాత ఈ బయటికి కనపడిన శరీరத்துக்கு ఏ ప్రాముఖ్యత లేదు. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആന്തരിക മനുഷ്യൻ വളർച്ച പ്രാപിക്കുവാൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഭൗതിക മനുഷ്യന് വലിയ പ്രാധാന്യമില്ലാതെയാകും. మీ ఆధ్యాత్మిక అభివృద్ధి పొందడానికి మీ కోర్చును మీ దేవుని చేతులు అప్పగించినప్పుడు మీ భౌతికమైన మీ జీవితము భౌతికమైన శరీరத்துకు ఏ ప్రాముఖ్యత లేదు. Praise the Lord. Praise the Lord. അതുകൊണ്ടാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നത്, എന്റെ പുറമെയുള്ളവൻ ഇങ്ങനെ క్షയിച്ചു പോയാലും അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. అందుకు అపోస్తలుడు పౌలు గారు ఇలాగన్నాడు, బయటికి కనపడిన నేను ఈ శరీరము చచ్చిపోయినా నా లోపల ఉన్న ఆధ్యాత్మిక మనిషి ఒక్కొక్క రోజు అభివృద్ధి పొందును. നമ്മുടെ ആത്മീയ ജീവിതത്തിലും നാം നിലത്ത് വീഴുവാനും കർത്താവിന് വേണ്ടി പൊട്ടി വളരുവാനും ഇതുപോലുള്ള ഒരു പൗലോസിന്റെ തീരുമാനം പോലെ അവന് വേണ്ടി ഫലം കായ്ക്കുവാനും നമ്മെ തന്നെ നാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാൻ
చెప్పువానుడయాయి. పౌలు గారు చెప్పిన క్రమంగా ప్రతి ఒక్క సేవకుడు సేవకురాలు ఈ బయటికున్న శరీరத்துకు మాకు ఏం జరిగినా పర్లేదు, నేను దేవుని కోసం బ్రతికడానికి, ఆయన కోసం మంచి భర్తలు ఫలించడానికి ప్రతి ఒక్కరు కోరుచున్నారు. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. യേശുക്രിസ്തു പറയുന്നത് എങ്ങനെയാണ്? അത് ചത്തുവെങ്കിലോ വളരെ ഫലമുണ്ടാകും. అక్కడ వాక్యం చెప్పినది ఏమి? గోధుమ గింజ చచ్చిపోయినా ఫలించదు. ഈ ഗോതമ്പ് മണിക്ക് ചത്തുപോയാൽ എങ്ങനെയാണ് ഫലപ്പെടാനായിട്ട് കഴിയുന്നത്? చచ్చిపోయినలాగా ఫలించింది మళ్ళీ. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് ഒരു മരണം സംഭവിക്കുകയാണ് അതിന്. പരിപൂർണമുగా പൂർണ്ണമുగా ആ ഗോതമ്പ് గింజ చచ్చిపోవును. ആ ഗോതമ്പ് മണിയുടെ ഉള്ളിലുള്ള നാമ്പ് വളരുമ്പോൾ ఆ లోపల ఉన్న జీవము ఆ ముల బయటికి వచ్చినప్పుడు പുറമെയുള്ള ഭാഗത്തിന് മരണം സംഭവിക്കുന്നു. బయటికి ఉన్న భాగము పూర్తిగా చచ్చు లయమైపోవును. അതിന്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം വേദപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ച്, ഒരു ദൈവദാസനെ സംബന്ധിച്ച് അപ്രകാരമുള്ള ഒരു അനുഭവത്തിലേക്ക് അവൻ മാറ്റപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. అలాగనే దేవుని సేవ చేసిన ప్రతి ఒక్కరు మీ బయటికున్న కార్యతకు ఎక్కువ ప్రాముఖ్యత ఇవ్వకుండా లోపలున్న ఆధ్యాత్మికమైన కార్యతకు మీ ఎక్కువ ప్రాముఖ్యత ఇవ్వాలి. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ഒരു വാക്യമാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. രണ്ടാമത് താൻ പറഞ്ഞതായിരിക്കുന്നു മറ്റൊരു വാക്യം കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. വേദപുസ്തകത്തിൽ ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ. పౌలు గారు ఇంకొక ప్రాముఖ్యమైన సందేశం ఇచ్చారు. గలాత్య పత్రిక 2వ అధ్యాయము 20వ వచనము. నేను క్రీస్తుతో కూడా సిలువ వేయబడి ఉన్నాను, ఇకను జీవించువాడును నేను కాను, క్రీస్తే నా యందు జీవించుచున్నాడు. ప్రైజ్ ది లార్డ్. పౌలు గారు చెప్పిన మాట ఏమి? నేను యేసు ప్రభుతో కూడా సిలువ వేయబడినాను, ఇంకా నేను బ్రతికలేదు. బ్రతికింది ఏమి? క్రీస్తే. ഒരു ശുശ്രൂഷകന്റെയും ഒരു ശുശ്രൂഷകയുടെയും ജീവിതത്തിൽ അന്വർത്ഥമാക്കി തീർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു കാര്യമാണ് యేసుక్రీస్తుവിനോട് കൂടെ ക്രൂശിക്കപ്പെടാൻ തയ്യാറാകുക. ఒక సేవకుడు సేవకురాలు మీ జీవితంలో చాలా ప్రాముఖ్యమైన విషయం ఏమనగా మీరు యేసు ప్రభుతో కూడా సిలువ వేయాలి. యేసుക്രിസ്തുവിന്റെ ക്രൂസിഫിക്ഷൻ എന്ന് പറയുന്നത് അവന്റെ മരണമായിരുന്നു. యేసు ప్రభు ఆ లక్ష్యము గురియు ఆ సిలువ మరణము. എന്നാൽ యేసుക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അവന്റെ തേജസ്കരണത്തിലേക്കാണ് നയിക്കപ്പെട്ടത്. యేసు ప్రభు మరణము నుండి తిరిగి లేచి పునరుత్థానం పొంది మహిమ పొంది ఆయన పరలోక రాజ్యం. അവന്റെ ഭൗതിക ശരീരം ലോകത്തിന് വേണ്ടി വിതയ്ക്കുവാൻ അവൻ തയ്യാറായി. ఆయన భౌతికమైన ఆ శరీరం ఈ లోకం కోసం లేదా పాపం నిమిత్తము అప్పగించారు. മനുഷ്യന്റെ പാപങ്ങൾ മുഴുവനും അവന്റെ മേൽ വഹിച്ചുകൊണ്ട് അവൻ മരിക്കുവാനായിട്ട് തയ്യാറായി തീർന്നു. ఈ లోకములో ఉన్న పాపం అన్ని మోసుకొని ఆయన చచ్చిపోవడానికి ఆయన కోర్చు. యేసుക്രിസ്തു അനുഭവിച്ചതായിരിക്കുന്ന കഷ്ടങ്ങൾ, യേശു അനുഭവിച്ച താഴ്ചകൾ നമുക്ക് വളരെ വ്യക്തമായി വചനത്തിൽ നിന്ന് പഠിക്കുവാൻ കഴിയും. యేసు ప్రభు చేసిన ప్రాణత్యాగం పరిశుద్ధ గ్రంథం చదివిన మనకు పూర్తిగా అర్థమవును. Praise the Lord. Hallelujah. മഹത്വം ഉണ്ടാകണമെങ്കിൽ അതിനപ്പുറത്ത് ഒരു തകർച്ച ഉണ്ടാകണം. ఒక మహిమ, ఒక మేలు మీ జీవితంలో జరగడానికి అందుకు ముందు మీ తన్నతాను తగ్గించి మీ జీవితంలో కొద్దిగా కష్టం అనుభవించాలి. Praise the Lord. Praise the Lord. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കുന്നതിൽ ലജ്ജിക്കരുത്. ആ നാമം ധരിച്ചിട്ട് ദൈവത്തെ നാം മഹത്വപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. పేదరు రాసిన పత్రికలు చదివి మీ ఒక క్రైస్తవుడిగా మీరు శ్రమ అనుభవించిన మీకు మేలు. కష్టం అనుభవించడానికి, క్రైస్తవుడిగా శ్రమ అనుభవించడానికి మీ బాధపడకూడదు. అది అనుభవించిన మీ జీవితంలో మేలు జరిగింది. Praise the Lord. Hallelujah. Praise the Lord. അപ്പോൾ നമ്മൾ മരിക്കാൻ തയ്യാറാകുകയാണ്. మనం చచ్చిపోవడానికి, యేసు ప్రభు కోసం బ్రతికడానికి ఎన్ని నష్టం వచ్చినా కష్టం వచ్చినా ఆయన కోసం బ్రతికాలి. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത് ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായിട്ട് എണ്ണുന്നില്ല. అందుకు పౌలు గారు చెప్పిన నా ప్రాణను నేను ఎక్కువ విలువ నేను లభించలేదు. നമ്മുടെ പ്രാണനെ നാം വിലയേറിയതായിട്ട് എണ്ണുന്നുണ്ടെങ്കിൽ കർത്താവിന്റെ വേല ചെയ്യുവാനായിട്ട് നമുക്ക് ഒക്കത്തില്ല. మా ప్రాణను, మా శరీరము ఇది చాలా ప్రాముఖ్యమైనది. అలాగే మీ లెక్క పెట్టిన మీకు మంచిగా సువార్త చేయడానికి సాధ్యమే కాదు. ഞാൻ എന്റെ ധനം, എന്റെ ശരീരം, എന്റെ സൗന്ദര്യം, എന്റെ ജീവിതത്തിന്റെ ആരോഗ്യം ഇതെല്ലാം സംരക്ഷിക്കുവാൻ, എന്റെ ഭൗതിക സംരക്ഷിക്കുവാൻ ഞാൻ നോക്കിയാൽ എനിക്ക് ഒരിക്കലും యేసుక్రీస్తుവിനെ സെർവ് ചെയ്യാൻ പറ്റത്തില്ല. మా సౌందర్యము, మా ఇల్లు, మా డబ్బు, మనకున్నదన్నీ కాపాడడానికి మీ ప్రయత్నం చేసినా మీకు పూర్తిగా మంచిగా సేవ చేయడానికి మీకు సాధ్యం కాదు. Praise the Lord. Hallelujah. Hallelujah. അതുകൊണ്ട് ഇതെന്ത് ചെയ്യാം? മരിക്കാൻ തയ്യാറാണ്, ഇതിനെ വിട്ടുകളയാൻ തയ്യാറാണ്. ఈ బయటికి కనపడినదన్నీ
ఆయన చేతులు అప్పగించి అది లయమైపోవడానికి ఆయన చేతులు అప్పగించాలి. കർത്താവായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ നമുക്കറിയാം യോഹന്നാനും അന്ത്രയോസും ഒക്കെ അപ്പനെയും പടകിനെയും വിട്ട് യേശുവിനെ അനുഗമിക്കുവാനിടയായി. యేసు ప్రభు పిలిచినప్పుడు శిష్యులు తన పడవు, నాన్నగారు, తన ఇంటిలో ఉన్నవారిని అన్ని విడిచిపెట్టి యేసు ప్రభుని వెంబడించారు. Praise the Lord. Praise the Lord. ചിലതൊക്കെ വിട്ടുകളയണം. നമ്മുടെ സുഖവും സൗകര്യവും ഒക്കെ നമ്മൾ വിട്ടുകളയാൻ തയ്യാറായാലേ നമുക്ക് ഒരു അനുഗ്രഹം കർത്താവ് ఈ లోకములు కనపడిన కొన్ని సుఖము, సంతోషము, మేలు, ఆశీర్వాదం మన లెక్కబడినన్ని కొన్ని విడిచిపెట్టిన ఆధ్యాత్మికమైన అభివృద్ధి పొంది మంచి సేవ చేయవచ్చు. എന്നാൽ ഇന്നത്തെ ആധ്യാത്മിക മണ്ഡലത്തേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഭൗതികതയ്ക്ക് വേണ്ടി ഓടുന്ന ഒരു വിഭാഗം ആളുകളെ നമ്മുടെ മുമ്പിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. కానీ ఇప్పుడు మన సేవకులు సహోదరాల మధ్య మనం చూసిన భౌతికమైన విషయం నాకు కావాలి, అందుకోసమే వారు పరిగెత్తరు. നമുക്കൊരു സെറ്റപ്പ് ഉണ്ടാകണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. అందరం కోరుచున్న విషయము నేను చాలా పెద్ద పాస్టర్ గారిగా పెద్ద కారు తీసుకొని ఇల్లు కట్టుకుని బ్రతికాలి. Praise the Lord. Praise the Lord. ഹല്ലേലൂയ. ക്രൈസ്റ്റ് ഫോർ യു മിനിസ്ട്രീസിലെ ഓരോ ദൈവദാസന്മാരോടും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ലക്ഷ്യം അതായിരിക്കരുത്, നിങ്ങളുടെ ലക്ഷ്യം ദൈവരാജ്യമായിരിക്കണം. క్రైస్ట్ ఫోర్ మినిస్ట్రీస్ లో ఉన్న సేవకుడు మీ లక్ష్యము, మీ గురియు ఈ లోక సంబంధమైనది కాదు, పరలోక సంబంధమైన గురియు, లక్ష్యము మీ జీవితంలో ఉండాలి. യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് അത് തന്നെയാണ്. యేసు ప్రభు నేర్పించిన విషయం అదే విషయము. പ്രൈസ് ദി ലോർഡ്. ഒരു വാക്യം നമുക്ക് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 24, മത്തായി സുവാർത്ത 16 అధ్యాయం 24 వచనం. మత్తయి సువార్త 16 అధ్యాయం 24 వచనం చదవండి. అప్పుడు యేసు తన శిష్యులను చూచి, ఎవరైనా నన్ను వెంబడింపగోరిన యెడల తను తాను ఉపేక్షించుకొని తన సిలువనెత్తుకొని నన్ను వెంబడింపవలెను. പ്രൈസ് ദി ലോർഡ്. അവിടെ എന്താണ് യേശുക്രിസ്തു പഠിപ്പിക്കുന്നത്? ఇక్కడ యేసు ప్రభు నేర్పించిన విషయం ఏమని? സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഞാൻ ഈ താണലോകത്തിലേക്ക് വന്നു. పరలోక సంబంధమైనదన్ని విడిచిపెట్టి నేను ఈ భూమి మీద దిగి వచ్చాను. എനിക്ക് പിതാവുമായിട്ട് ഒരു സമത്വം ഉണ്ടായിരുന്നു. నాకు నేను తండ్రితో సమానంగా ఉన్న వ్యక్తి. ഞാൻ പിതാവിന്റെ മടിയിലിരുന്ന പുത്രനാണ്. ఆ తండ్రి రొమ్ములో కూర్చున్న ఒక కుమారుడు. ഞാൻ അവനോട് കൂടെ വിരോധിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. ఆయనతో కూడా సంతోషించిన ఒక వ్యక్తి నేను. എനിക്ക് മുൻപ് അവിടെ ചില മഹത്വങ്ങൾ ഉണ്ടായിരുന്നു. ఆ పరలోకములో నేను చాలా మహిమతో బ్రతికారు. എന്നോട് സഹവസിക്കുവാൻ ദൈവദൂതന്മാരുണ്ടായിരുന്നു. నాతో కూడా ఆటపాడు లేదా నాతో కూడా నివసించడానికి దేవదూతలు అక్కడ ఉన్నారు. അവിടെ എപ്പോഴും സുഖവും സൗകര്യവും സന്തോഷവും ബഹുമതികളും എല്ലാം മാത്രമാണ് ഞാൻ അനുഭവിച്ചത്. అక్కడ పరలోక రాజ్యములు సంతోషము, సమాధానము, ఆనందము అనుభవించి బ్రతికిన నేను. ദൈവം പിതാവായ ദൈവം ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ తండ్రి అయిన దేవుడు భూమి మీద చూసినప్పుడు നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ കുറിച്ചുള്ള അവന്റെ ഹൃദയം എനിക്ക് വായിക്കുവാൻ. భావములు పడిపోయి దుఃఖముతో నిండిన ఎక్కువ మంది మనిషిని దేవుడు യേശു പിതാവിനോട് പറയുകയാണ്, యేసు ప్రభు తండ్రితో ఇలాగ మాట్లాడారు. വചനമാകുന്ന ക്രിസ്തു പറയുകയാണ്, വചനമാകുന്ന ക്രിസ്തു വിളിച്ചോ, ഫോൺ വിളിക്കോ. అప్పుడు యేసు తన శిష్యులను చూచి, Praise the Lord. హల్లెలూయా, വചനമാകുന്ന ക്രിസ്തു അല്ലേ? തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു വാക്കാണ്. యేసు ప్రభు తన వద్దకు వచ్చిన శిష్యులతో మాట్లాడిన మాట ఇది. ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ఒక వ్యక్తి నన్ను వెంబడించడానికి కోరుచున్నైతే ఆయన తన్ను ఉపేక్షించుకొని నన్ను వెంబడించాలి. താൻ ജഡത്തിൽ കഷ്ടം അനുഭവിച്ച ക്രിസ്തുവാണ്. యేసు ప్రభు తన శరీరములో చాలా శ్రమపడి, അതുപോലെ തന്നെ ദൈവമക്കളെ സംബന്ധിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാരെ സംബന്ധിച്ച് അവന്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്താണെന്ന് അപ്പോസ്തലനായ പത്രോസ് പറയുന്നുണ്ട്. అలాగనే యేసు ప్రభుని వెంబడించడానికి కోరుచున్న వారిని ఉద్దేశము, లక్ష్యము ഈ അപ്പോസ്തലൻ പേതുരു గారు మాట్లాడును. ദൈവദാസന്മാരും ദൈവദാസിമാരുമായുള്ളവരെ നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പത്രോസ് നമ്മുടെ അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ള അനുഗ്രഹീതനായ കർത്തൃദാസൻ പറയുകയാണ്, സ്തോത്രം, 1 പത്രോസ് 4:1 വായിക്കുമ്പോൾ പറയുന്നു, ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചത് കൊണ്ട് നാമും ആ ഭാവം തന്നെ ആയുധമായി ധരിക്കുക. ఆ కాలములో చక్కని పరిచయం చేసిన పెద్ద అపోస్తలుల పౌలు గారు, పేతురు గారు మాట్లాడిన విషయము, యేసు ప్రభు తన శరీరములు శ్రమ అనుభవించిన అదే క్రమంగా ఆ భావము మీ జీవితములో ఉండాలి. Praise the Lord. എങ്കിൽ മാത്രമേ ക്രിസ്തുവിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് ഒക്കത്തുള്ളൂ. అలాగైతే
మాకు మంచి పరిచయం చేయడానికి సాధ్యం. ചില കഷ്ടങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും, కష్టం సహించాలి, നിന്ന കേൾക്കേണ്ടതായിട്ട് വരും, అవమానము నిందయు మన మీదకి వచ్చింది, അടി കൊള്ളേണ്ടതായിട്ട് വരും, ఒకసారి దెబ్బలు తగిలి, സമൂഹത്തിൽ നിന്ന് നിങ്ങളെ ചിലപ്പോൾ മാറ്റി നിർത്തിയെന്ന് വരും, అందరి మధ్య నుండి మిమ్మల్ని దూరపరిచిన పరిస్థితి, വലിയൊരു വിവാഹ ശുശ്രൂഷയിൽ നിങ്ങളെ ക്ഷണിച്ചില്ലെന്ന് വരും, ఒకసారి మంచి వివాహ కార్యక్రమం ఫంక్షన్ జరిగినప్పుడు మిమ్మల్ని వారు పిలవలేదు, നിങ്ങൾക്ക് വേണ്ടതായിരിക്കുന്ന മാന്യത പൊതുജനം തന്നെന്ന് വരത്തില്ല, మీకు ఘనత ఒకసారి మీకు దొరకలేదు. ഇതെല്ലാം ചവറം നണ്ണാൻ നമുക്ക് എത്ര പേർക്ക് തയ്യാറെടുപ്പുണ്ട്? ఈ లోకములో కనపడని చెత్త అలాగ లెక్కబట్టి మన ముందుకు వెళ్ళడం ఎంతమంది ഈ నిర్ణయించారు? ഭൗതികതയെ നിസ്സാരമായി കാണുവാൻ എത്ര പേർക്ക് ఈ കഴിയും? బయటికి కనపడిన అన్ని విషయములు, ఈ లోక సుఖము సంతోషము అది చెత్త అలాగ లెక్కబట్టి ముందుకు వెళ్ళడానికి ఎంతమంది నిర్ణయం చేసుకుని എങ്കിൽ മാത്രമേ നമുക്ക് ക്രിസ്തുവിന്റെ ശിഷ്യത്വം സ്വീകരിക്കുവാൻ സാധിക്കൂ. అలాగే అయితే మనకు మంచి శిష్యుడుగా, దేవుని బిడ్డగా, దేవుని సేవకుడుగా సేవ చేయడానికి మనకు നമ്മളൊക്കെ പെട്ടെന്ന് ചിന്തിക്കുന്നത് വലിയ അത്ഭുതങ്ങള്, അടയാളങ്ങള്, വീര്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ്. తొందరగా మనం ఆలోచన చేసేమి దేవుని కోసం పెద్ద పెద్ద అద్భుత కార్యాలు చేయాలి, నేను స్టేజ్ మీద నిలబడినప్పుడు అలాగే జరగాలి, ఇలాగే జరగాలి అని మనం కూర్చున్న విషయం. നമ്മൾ ചിന്തിക്കുന്നത് ഇതുപോലെ വലിയൊരു ചർച്ച്, ఇలాగ ఒక పెద్ద మందిరం కట్టాలి, ഇതിലും നീളമുള്ള ഒരു വലിയ ചർച്ച്, ఇది పెద్దదొక కట్టాలి, അടിപൊളി ഒരു കാറ്, ఆ పెద్ద కార్ ఒకటి, അതുപോലെ തന്നെ ഒരു നല്ല സൗണ്ട് സിസ്റ്റം, పెద్ద సౌండ్ సిస్టమ్, మంచి సౌండ్ సిస్టమ్, ലൈറ്റ് അറേഞ്ച്മെന്റ്, నేను స్టేజ్ మీద ఎక్కినప్పుడు మంచి లైట్ లాగా వెలిగించాలి, സ്റ്റേജിൽ പല കളർ ലൈറ്റുകൾ, ఆ కలర్లు చాలా డెకరేషన్ లైట్ వేయాలి, എവരിത്തിങ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എനിക്ക് ആവശ്യമാണ്. ఇదే నాకు కావాలి. ഞാനൊരു വലിയ പാസ്റ്ററായിട്ട് മൈക്കെടുത്ത് ജനത്തെ എല്ലാം ഇളക്കുകയാണ്. హోటల్ వాళ్ళు చేసిన క్రమంగా ఒక పైకొట్టు వేసుకొని, వెయిట్లు చేసిన కనుక పైకొట్టు వేసుకొని ఏదో మౌత్ పెట్టుకొని ఏదో కొద్దిగా షో చేయాలి. ഒരിക്കൽ ഒരു വലിയ കോൺഫറൻസിൽ ഒരു ചോദ്യം ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചു. ఒక పెద్ద కాన్ఫరెన్స్ జరిగినప్పుడు ఒక ప్రశ్న ఇలాగ అడిగారు. അവരോട് ചോദിച്ച ഒരു കാര്യം, ബ്രദേഴ്സ് നിങ്ങളുടെ വിഷൻ എന്താണ്? సహోదరులారా మీ గురి ఏమిటి? അവർ പറഞ്ഞു ഞങ്ങൾക്ക് ఇതുപോലെ ഒരു മെഗാ ചർച്ചാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. వారు ఏం చెప్పింది తెలుసా? ఇలా ఒక మెగా పెద్ద చర్చ్ కట్టాలి, అదే మా కోరిక. ഞങ്ങൾ പറഞ്ഞു മെഗാ ചർച്ച് പ്ലാൻ ചെയ്യുന്നത്, ദാറ്റ്സ് വെരി ഗുഡ്. అప్పుడు ఏం చెప్పింది తెలుసా? మీ పెద్ద మందిరం కట్టింది మంచిది, നല്ല ദർശനമാ, అది మంచి దర్శనము. പക്ഷെ വേറൊരു കാര്യം, ఇంకొక విషయము, ഹല്ലേലൂയ, ഒരു മഹത്വം നിങ്ങൾ പ്രാപിക്കണമെങ്കിൽ ఒక మహిమ పొందడానికి, അതിന് കുറച്ച് വില കൊടുക്കേണ്ടതായിട്ട്, ఒక మేలు పొందడానికి మీకు కొద్దిగా విలువ ఇవ్వాలి. ഒരു മെഗാ ചർച്ച് നമുക്ക് സന്തോഷമാണ്, ఒక మెగా మందిరము, పెద్ద మందిరము మనకు సంతోషమే. പക്ഷെ ആ ദർശനം മാത്രമായിരിക്കരുത്. ఆ దర్శనం మాత్రం ఉండకూడదు. ഹല്ലേലൂയ, തന്നെത്താൻ ത്യജിക്കുവാൻ, తన తాను ఉపేక్షించుకొని, അവന്റെ ക്രൂശ് നമ്മുടെ ക്രൂശ് എടുക്കുവാൻ, ఆ సిలువ ఎత్తుకొని, ഹല്ലേലൂയ, യേശുവിനെ അനുഗമിക്കുവാൻ యేసు ప్రభుని వెంబడించడానికి നമുക്കൊരു തയ്യാറുണ്ടാവണം. మీరు సిద్ధంగా ఉండాలి. Praise the Lord. പെട്ടെന്നൊന്നും നമുക്ക് ഈ വലിയ നന്മയിലേക്കൊന്നും പ്രവേശിക്കാൻ പറ്റത്തില്ല. తొందరగా ఇలాగ మహిమ పొందడానికి మనకి సాధ్యము కాదు. Praise the Lord. హల్లెలూయా. ഒരിക്കൽ റെനാൾഡ് പോങ്ക എറണാകുളത്ത് വന്നു. ఒకసారి ఆఫ్రికా ఖండములో చక్కని పరిచయం చేసిన రైనాల్డ్ బొంగ కేరళములో ఎర్నాకుళం పట్టణంలో వచ్చాడు. കർത്താവിന്റെ ദാസൻ ഇന്ന് കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുക. ఆ దేవుని దాసులు ఇప్పుడు చనిపోయి మహిమ పొంది పరలోకములో ప్రభువునందు విశ్రమించారు. കേരളത്തിൽ വന്നപ്പോൾ ഒരു ലീഡേഴ്സ് സെമിനാർ അവിടെ നടത്തുവാനിടയായിತು. కేరళములో వచ్చినప్పుడు ఒక పెద్ద పాసెస్ కాన్ఫరెన్స్ అనేది జరిగింది. അദ്ദേഹത്തിന്റെ കോൺഫറൻസിനെ കുറിച്ചും അവിടുത്തെ പ്രവർത്തനത്തെ കുറിച്ചും അവിടുത്തെ സഭാ വളർച്ചയെ കുറിച്ചും ഒക്കെ അദ്ദേഹം വളരെ ശക്തമായിട്ട് ദൈവദാസന്മാരോട് സംസാരിച്ചു. ఆయన చేసిన పరిచర్య, ఆయన పరిచర్య చేసినప్పుడు సంఘం అభివృద్ధి పొందినది, సంఘం స్థాపించినది, అలాగే విషయములన్నీ ఆయన ఆ కాన్ఫరెన్స్ సేవకులతో మాట్లాడారు. പിറ്റേ ദിവസം മുതൽ അല്ലെങ്കിൽ കോൺഫറൻസ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത് എനിക്ക് ബോംബെ പോലെയാണ്. కాన్ఫరెన్స్ అయిపోయిన తర్వాత అక్కడ కూర్చున్న వాళ్ళందరూ కోరిక ఏం తెలుసా? నేను ఒక బోంగ వలనమా. പക്ഷെ ബോംബെയുടെ ജീവിതത്തിൽ അദ്ദേഹം കൊടുത്ത വിലയെക്കുറിച്ചോ അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെ കുറിച്ചോ തന്റെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി എത്രത്തോളം പുള്ളി സമർപ്പിതമായ ഒരു ജീവിതം നയിച്ചതോ അതിനെ കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. എനിക്ക് ബോംബെയായി തീരണം. అందరం కోరిక ఏం తెలుసా? రేపు నేను బోంగ వలన మారాలి. కానీ ఆయన ఆ సేవలో ఆ పొజిషన్ రావడానికి శ్రమపడి, కష్టపడి, కన్నీరు కాచి, ప్రార్థన చేసి, ఎన్నో బాధతో నిండి పరిచయం చేసి, అది ఎవరికి అవసరం లేదు, ఎవరు ఆలోచన చేయరు. నేను రేపు నుండి ബോംഗാലാകെ മാറാలి. അവരുടെ ഉള്ളിലെ ചിന്ത എന്ന് പറയുന്ന ഒരു നല്ലൊരു മൈക്ക്, നല്ല സൗണ്ട് സിസ്റ്റം, ഒരു വലിയ ജനക്കൂട്ടം. వారు కోరుచున్న విషయమే మంచి డ్రెస్ వేసుకొని, ఒక మౌత్
ఇది మైక్రోఫోన్ పట్టుకొని ఒక జన సమూహం ముందు నిలబడి 4 మాట పలికాలి. Praise the Lord. Praise the Lord. അവരുടെ നടുവിൽ പറന്നു നിന്ന് പ്രസംഗിക്കണം. వారు మధ్య పరిగెత్తి ఆ స్టేజ్ ఆ స్థలము గదిలించిన క్రమంలో మాట్లాడలేదు. ഇത് നല്ലൊന്ന് ഇളക്കണം. అందరం నేను 2 మాట చెప్పినప్పుడు అక్కడ అందరం వెళ్ళిపోవాలి. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. It is not a Christian life. ഇതൊരു ക്രിസ്തീയ ജീവിതമല്ല. అదొక మంచి గురియు లక్షణము It కాదు. is not the ministry of Christ. అది యేసు ప్రభు పరిచర్య కాదు. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. യേശുവിന്റെ ശുശ്രൂഷയെ കുറിച്ചാണ് യേശു പറഞ്ഞത്. యేసు ప్రభు పరిచర్య కోసం యేసు ഞാൻ ప్రభు ഒരു మాట్లాడాడు. ഭക്തീകരണം പ്രാപിക്കാൻ പോകുകയാണ്. నేను మహిమ పొందడానికి నేను కోరుచున్నాను. അതിനു മുമ്പായിട്ട് ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നത് പോലെ ഞാൻ എന്നെ ദൈവഹിതത്തിന് സമർപ്പിക്കുവാൻ அதுக்கு ముందు ఒక గోధుమ గింజ నెలలో పడిపోయి లయమైపోయిన క్రమంగా నేను ఆ మహిమ పొందడానికి మా జీవితము దేవునికి ആ అప్పగించాను. കഷ്ടം സഹിക്കുവാൻ ഞാൻ എന്നെ സ്വയം ദൈവ മുമ്പിൽ സമർപ്പിക്കണം. ఆ కష్టం అనుభవించడానికి నేను తన్నతాను నీవు దేవుని చేతులు అప్పగించాను. എന്റെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടം എന്നിലൂടെ നിവർത്തിക്കപ്പെടണം. మీ చిత్తం కాదు, దేవుని చిత్తం మీ జీవితంలో జరిగాలి. യജമാനന്റെ ഇഷ്ടം ചെയ്യുന്ന ഒരു ബോൺ സെർവന്റിനെ പോലെ, അല്ലെങ്കിൽ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടതായിരിക്കുന്ന ഒരു അടിമയെ പോലെ അവന്റെ ഇഷ്ടം അവൻ എന്ത് പറയുന്നോ അത് അനുസരിക്കുവാൻ എനിക്ക് താല്പര്യം. యజమానుడి ఇష్టము నెరవేర్చిన ఒక బానిస వల్ల మీ మారాలి. Praise the Lord. Praise the Lord. Hallelujah. ആ Hallelujah. ഒരു സമർപ്പണം ഉണ്ടെങ്കിലേ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റും. ఆ ఒక డెడికేషన్ సమర్పణము మీ జీవితంలో ఉండాలి. ദേവദാസന്മാരെ, നമുക്ക് ഇതാ വേണ്ടത്. మనకు ఇది కావాలి. നമ്മൾ മെഗാ ചർച്ച് സ്വപ്നം കാണുന്നത് തെറ്റൊന്നുമില്ല. మన పెద్ద మందిరం కట్టినది నడిపించినది అది మీ దర్శనము విష్ణు అనేది తప్పు కాదు. പുറകോട്ട് നാം ചിന്തിക്കണം. ഇതിനു വേണ്ടി വില കൊടുത്ത ദൈവദാസന്മാരെ നാം കാണണം. പത്രോസിനെ, അതുപോലെ യാക്കോബിനെ, യോഹന്നാനെ, സ്തോത്രം, പൗലോസിനെ, അങ്ങനെ അനവധി ദൈവഭക്തന്മാരെ നാം കാണണം. നമ്മൾ ഇത്രയും ആയിത്തീർന്നതിന്റെ പുറകിൽ അവർ ധാരാളം കഷ്ടം അനുഭവിച്ചിട്ടുണ്ട്. ఇదికి ముందు చాలా శ్రమపడి కష్టం అనుభవించి ఆ పరిచర్య చేసిన సేవకుల్ని అందరినీ మీ మర్చిపోకుండా. Praise the Lord. Praise the Lord. അതുകൊണ്ട് ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയായിരിക്കും. ఆ గోధుమ గింజ నెలలో పడిపోయి అది లయమై చచ్చిపోవలేదా, అలాగే అది నిలబడు. നിലത്ത് വീഴുന്നില്ലെങ്കിൽ, అది నెలలో పడాలి. മുളയ്ക്കുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, అది ముల రావడానికి అది సిద్ధపడాలి. നിനക്കൊരു ഭൗതിക ശരീരമുണ്ടെങ്കിൽ അത് എങ്ങനെ ഇരുന്നു ആസിറ്റീസ്, അത് എല്ലാ കാലഘട്ടത്തിലും അത് അങ്ങനെ തന്നെ ഇരിക്കും. మీరు కష్టం అనుభవించడానికి శ్రమపడడానికి మీకు ఇష్టం లేదా, మీ పరిచర్య ఇలాగే ముందుకు కొనసాగించాలి. Praise the Lord. Praise the Lord. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നത് ക്രിസ്തു കഷ്ടം അനുഭവിച്ചത് കൊണ്ട് ആ ഭാവം തന്നെ നമ്മൾ ആയുധമായിട്ട് ധരിക്കണം. మన యేసు ప్రభు శ్రమ అనుభవించిన అదే భావము మీ జీవితంలో ఉండాలి. കർത്താവിന്റെ ദാസനായ പത്രോസ് യേശു ക്രിസ്തുവിനെ വരച്ചു കാട്ടിയപ്പോൾ, പൗലോസ് യേശുവിനെ വിരൽ ചൂണ്ടി കാണിച്ചപ്പോൾ, വെളിപ്പെടുത്തിയപ്പോൾ അവർ കാണിച്ച മാതൃകയെ ഞാനും നിങ്ങളും പിൻപറ്റണമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ప్రైజ్ ది లార్డ్. యేసు పరిశుద్ధ వాక్యములు సెలవిచ్చింది ఏమని, యేసు ప్రభు చూపించిన మాదిరి మనం వెంబడించాలి. ప్రైజ్ ది లార్డ్. హల్లెలూయా. അതുകൊണ്ട് സ്വയം ത്യജിക്കാൻ തയ്യാറാകണം. తన్నతాను ഉപേക്ഷിంచడానికి ప్రతి ఒక్కరు సిద్ధంగా ఉండాలి. അപ്പോസ്തലനായിരിക്കുന്ന വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. పౌలు గారు చెప్పిన మాట మనం శ్రద్ధగా వినాం. ഫിലിപ്പിയ ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു. എല്ലാവരും ఫిలిപ്പിയ ലേഖനത്തിലോട്ട് വന്നാട്ടെ. ఫిలిప్పీ పత్రిక, നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വരണം. మీ అందరు నాతో కూడా రావాలి. Praise the Lord. ദൈവത്തിന്റെ വചനം നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുകയാണ്. దేవుని వాక్యము మనం అందరం కలిసి మనం ధ్యానం చేస్తాం. Praise the Lord. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടതായിരിക്കുന്ന ദൈവിക കൃപ ഈ ദിവസങ്ങളിൽ സ്തോത്രം നാം ആർജിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. అందుకు అలాగే చక్కని పరిచయం చేయడానికి తగిన కృప ఈ రోజు మనం అందరం పొందాలి. 3వ అధ్యాయం 4వ వచనం. 3వ అధ్యాయం 4వ వచనం. కావాలి అంటే ఆ, నేను శరీరమును ఆస్పదం చేసుకుని వచ్చును. మరి మరి ఎవడైనాను ఉమ్, శరీరమును ఆస్పదం చేసుకునదలిచిన ఎడల ఉమ్, నేను మరీ ఎక్కువగా చేసుకుని వచ్చును. ఉమ్, 8వ దినమున ఉమ్, సున్నతి పొంది తిని ఉమ్, ఇశ్రాయేలు వంశపు వాడినై ఉమ్, బెన్యామీను గోత్రంలో పుట్టి ఉమ్, హెబ్రీయుల సంతానమైన ఉమ్, హెబ్రీయుడై ఉమ్, ధర్మశాస్త్ర విషయము పరిచయుడై ఆసక్తి విషయము సంఘమును హింసించువాడినై ఉమ్, ధర్మశాస్త్రం వలన నీతి విషయము ఆ, అనిందున్నై ఇంటిని ఆ, అయినను ఆ, ఏవేవి నాకు లాభకరములో ఉండినో ఆ, వాటిని ఆ, క్రీస్తు నిమిత్తము ఆ, నష్టముగా ఎంచుకుంటుని. ఆ. മതി. చాలు. Praise the Lord. Praise the Lord. എനിക്ക് ലാഭമായിരുന്നതെല്ലാം ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണുന്നു. ఈ లోకములో నాకు లాభము అలాగే లెక్కపెట్టేది అన్నీ యేసు ప్రభు కోసము నేను నష్టము అలాగే నేను లెక్కించి లెక్కపెట్టాను.
Praise the Lord. Praise the Lord. ലോകത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഇല്ലാഞ്ഞിട്ട് యేసుവിന്റെ പിന്നാലെ ఇറങ്ങിയ ఒరాళല്ല పౌలోస్. ఈ లోకములో ఆయనకి పొగడడానికి లేదా అనుభవించడానికి మేలు సంతోషం లేదు, అందుకోసము సరే ఇంకా యేసు ప్రభుని వెంబడించా అలాగే నిర్ణయించి బయటికి వచ్చిన వ్యక్తి కాదు అపొస్తలుడు పౌలు గారు. Praise the Lord. Praise the Lord. അവന് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല యేసుവിന്റെ പിന്നാലെ വന്നത്. ఆయనకి చదువు లేదు, అందుకోసం కాదు యేసు ప్రభుని వెంబడించింది. സ്ഥാനമാനം ഇല്ലാഞ്ഞിട്ടല്ല. ఆయనకి మంచి స్థితి, ఆయనకి మంచి స్థితి ఉన్నాయి, కానీ అది చెత్త అలాగే లెక్కబట్టి యేసు ప్రభుని వెంబడించాడు. ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല. ఆయనకి మంచి స్థితిలో మంచి ఆస్తిపరుడు. അന്നത്തെ കാലത്ത് ഒരു വലിയ കോടീശ്വരനായിരുന്നു. ఆ కాలంలో చాలా కోటీశ్వరులు, చాలా డబ్బు కలిగిన వ్యక్తి. Praise the Lord. Praise the Lord. അതുപോലെ തന്നെ സഭയുടെ അനുഭവം നോക്കിക്കുക. അവിടെ പറഞ്ഞിരിക്കുന്നത് സ്വതന്ത്രം സഭയില് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പദവികൾ ഉണ്ടായിരുന്നു. ధర్మశాస్త్ర ప్రకారములు మందిరములు మంచి ఘనత వహించిన ఒక వ్యక్తి అపొస్తలుడు పౌలు గారు. ന്യായപ്രമാണ സംബന്ധമായിട്ടുള്ള നല്ല അറിവും നല്ല വിദ്യാഭ്യാസവും ഗമാലിയേലിന്റെ കീഴിലിരുന്ന് വചനം നല്ലോണം പഠിച്ച ഒരു മനുഷ്യനാണ്. ధర్మశాస్త్ర ప్రకారము ఆయన ఒక శాస్త్రియు లేదా ఆ కాలంలో ఉన్న మంచి ఒక గురు గమాలియల్ పాదములకొచ్చి వాక్యం నేర్చుకున్న ఒక వ్యక్తి. സന്നിധി സംഘത്തില് നല്ല പ്രഥമമായ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. సన్నత్రి సంఘములో ఒక మంచి సభ్యులుగా ఉన్న వ్యక్తి. Praise the Lord. Praise the Lord. മാത്രമല്ല അപ്പോസ്തലനായിരിക്കുന്ന നമ്മുടെ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന സമയത്ത് അവന്റെ വസ്ത്രം, അവനെ എറിയാൻ പോയവരുടെ വസ്ത്രം കാത്തുകൊണ്ടിരിക്കുവാൻ ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്ന വ്യക്തിയാ. Praise the Lord. ఇది మొట్టమొదటిగా హతసాక్షి మారిన ఎవరు? స్టెఫానస్. ఆయన చంపేసిన సమయము ఈ రాయి కొట్టిన వారందరూ పై వస్త్రము ఊడి ఒక పక్కనే పెట్టి అది కాపాడడానికి అధికారం కలిగిన వ్యక్తి అపొస్తలుడు పౌలు గారు. പൗലോസ് ചെറിയ ആളൊന്നും അല്ലായിരുന്നു, വളരെ പ്രഗത്ഭനായ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായിരുന്നു. పౌలు గారు ఏమీ లేని వ్యక్తి కాదు, ఆయన ఆ కాలములో మంచి శ్రేష్ఠుడిగా బ్రతికిన ఒక వ్యక్తి. ചില ആളുകളൊക്കെ പറയും യേശുവിന്റെ പിന്നാലെ പോകുന്നവര് ഒരു മാർഗം ഇല്ലാത്തതുകൊണ്ട് കർത്താവിന്റെ പുറകെ പോകുന്നതാണ്. కొందరు చెప్పినండి ఆయన బ్రతికడానికి సాధ్యం కాదు, అందుకోసము ఇప్పుడు క్రైస్తవుడిగా మారిపోయింది. కొందరు అలా మాట పలుకున్నాను. Praise the Lord. Praise the Lord. മോൻ ഇവിടെ ഇരിപ്പുണ്ട്, അവന് ഒരു മാർഗം ഇല്ലാന്നിട്ടല്ല യേശുവിനെ കണ്ടെത്തിയത്. మా అల్లుడు ఇక్కడ కూర్చుని ఆయనకి ఏ మార్గము లేదు, అందుకోసం యేసు ప్రభుని వెంబడించా అలాగొచ్చిన వాడు కాదు. യേശുവിനെ കണ്ടെത്തി ഇങ്ങനെയുള്ളതായ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാനിടയായത്, ദൈവവചനം പ്രസംഗിക്കാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു വരുവാനിടയായത് എന്തെങ്കിലും ഇല്ലാഞ്ഞിട്ടല്ല. ఇలాగే యేసు ప్రభుని వెంబడించడానికి, యేసు ప్రభుని ప్రకటించడానికి, యేసు ప్రభు సేవ చేయడానికి ఏమీ లేదు ఈ లోకములో, అలాగే ఆలోచన చేసి వచ్చేది కాదు. ക്രിസ്തുവിന്റെ ശ്രേഷ്ഠത അവന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടപ്പോൾ యేసు ప్రభు మహిమ ఆయనకి అర్థమైనప్పుడు കർത്താവിന് വേണ്ടി സകലതും വിട്ടിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി മുൻപോട്ട് പോവുകയാണ്. అది ఆ మహిమ, ఆ ప్రభావము, ఆ శ్రేష్టత ఆయనకి అర్థమైనప్పుడు ఈ లోకములు అన్ని విడిచిపెట్టి యేసు ప్రభుని వెంబడించడానికి నిర్ణయం చేశారు. ഹല്ലേലൂയ. హల్లెలూయా. നമുക്കൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കർത്താവിനെ അനുഗമിച്ചത്, അവന്റെ ശ്രേഷ്ഠത നിമിത്തം, അവന്റെ കൃപയാൽ വിളിച്ചത് നിമിത്തം അങ്ങനെയാണ് നമ്മൾ കർത്താവിനെ അനുഗമിച്ചത്. మరి యేసు ప్రభుని వెంబడించడానికి కారణం నాకు తినడానికి తాగడానికి ఏమీ లేదు, అందుకోసం యేసు ప్రభుని వెంబడించి నిర్ణయం చేసేది కాదు. ఆయన మహిమ, ఆయన శ్రేష్టత, ఆయన ఆ గొప్పతనం, ఆ ప్రభావం అర్థమైనప్పుడు ఆయన వెంబడించడానికి మనమందరికీ ఆశ. എന്തെങ്കിലും ലഭിക്കുമെന്ന് പറഞ്ഞിട്ടല്ല കർത്താവിന്റെ വേലയ്ക്ക് നമ്മൾ ഇറങ്ങേണ്ടത്. యేసు ప్రభు సేవ చేసిన ఏదో దొరుకు అలాగా ఆలోచన చేసి కాదు సేవ చేయడానికి ముందుకు రావాలి. Praise the Lord. Praise the Lord. പത്രോസ് ഒരിക്കൽ യേശുവിനോട് ചോദിച്ചു, യേശുവേ ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുക. పత్రోసు పేతురు ఒకసారి యేసు ప్రభువా మాకున్నది అన్ని విడిచిపెట్టి మిమ్మల్ని వెంబడించడానికి వచ్చా, నాకేం దొరుకు? കാരണം എല്ലാവർക്കും അതും ഇതൊക്കെ കിട്ടും എന്നൊക്കെ യേശു പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങളെല്ലാം വിട്ട് അനുഭവിച്ചിട്ട് അനുഗമിച്ചിട്ട് ഞങ്ങൾക്ക് എന്തോ കിട്ടും? యేసు ప్రభువా మా చేతులు ఉన్నది అన్ని విడిచిపెట్టి లేదా మాకున్నది అన్ని విడిచిపెట్టి మిమ్మల్ని వెంబడించిన నాకేం దొరుకు? Praise the Lord. Praise the Lord. ഹല്ലേലൂയ. കർത്താവിനെ അനുഗമിക്കാൻ ഇറങ്ങിയ എപ്പോഴും കഷ്ടത്തിലും നഷ്ടത്തിലും കിടക്കാൻ അവൻ അനുവദിക്കത്തില്ല. యేసు ప్రభుని సేవ చేయడానికి మీ ముందుకు వచ్చిన ఎల్లప్పుడూ మీకు నష్టము కష్టము కాదు. കർത്താവിനെ സേവിച്ചാൽ കർത്താവ് തരുന്ന നന്മ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവും. యేసు ప్రభుని వెంబడించి ఆయన ప్రేమించి ఆయన సేవ చేసిన యేసు ప్రభు ఖచ్చితంగా మీకు మేలిస్తాడు. കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ച് ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
యేసు ప్రభు కోసం బ్రతికడానికి నిర్ణయం చేసుకొని బయటికి వచ్చిన ఎవరు నాశనం అయిపోలేదు. Praise the Lord. പക്ഷേ ഒരു ഒറ്റ കാര്യം, ఒకే కండిషన్. സ്തോത്രം, അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുന്ന ഉപാധികളില്ലാതെ ദൈവത്തെ സ്നേഹിക്കുവാൻ, ഉപാധികളില്ലാതെ ദൈവത്തെ അനുഗമിക്കുവാൻ, ഉപാധികളില്ലാതെ കർത്താവിന്റെ വേല ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. Praise the Lord. Hallelujah. ఇక్కడ చెప్పింది మీకు ఏదైనా అర్థమైందా? Praise the Lord. Praise the Lord. Hallelujah. ఉపాధి మాటకు అర్థం ఉపాధి అంటే ఏ కండిషన్ ప్రభువా అలాగే నాకు ఇచ్చినా నేను ఇలాగ చేస్తా, ఇది నాకు దొరికినా నేను ఇలాగ బుద్ధిగా, అలాగే ఏ కండిషన్ లేదు, అలాగే ఏమో నిబంధన ఏమి లేదు. దేవుడు ఇచ్చినా సరే, నేను చచ్చిపోయినా పర్లేదు, నేను బ్రతికినా పర్లేదు, నాకు కష్టం వచ్చినా పర్లేదు, అలాగే ఏ కండిషన్ ఏమో ఒక నిబంధన లేకుండా షరతులు Praise the Lord. షరత షరతులు ఓ షరతు కేరళకు వాళ్ళ పేరు ఏ షరతులు ఏ షరతు లేకుండా ఆయన వెంబడించడానికి మీ నిర్ణయం പ്രമാണമല്ല, ഉപാധി Praise the Lord. ఏ కండిషన్ లేదు, ఏ ఇచ్చినా పర్లేదు, తిన్నా పర్లేదు, బ్రతికినా పర్లేదు, నష్టం వచ్చినా పర్లేదు, మిమ్మల్ని పంపించడానికి, మీ సేవ చేయడానికి నేను సిద్ధంగా ఉంది. Praise the Lord. Praise the Lord. ദൈവത്തെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടെ സ്നേഹിക്കരുത്. మీకు ఏదైనా లాభం దొరికిన ఆలోచన చేసి ఆయన వెంబడించకూడదు. കർത്താവിന്റെ വേല ഡബ്ബ സമ്പാദിക്കാനായിട്ടുള്ള ഒരു മാർഗമായി കരുതി നമ്മൾ കർത്താവിനെ അനുഗമിക്കരുത്. డబ్బు సంపాదన మార్గం కాదు ఈ సేవా పరిచర్య. Praise the Lord. Praise the Lord. പിന്നെയോ, ഇത് കഷ്ടതയുടെ മാർഗമാണ്. ఇది బాగా శ్రమలతో చేసిన పని ఇది. യേശു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. యేసు ప్రభు చెప్పిన మాట, ఈ లోకములో మీకు బాగా శ్రమ అనుభవించు, మీకు కష్టం ఉంది, కానీ నేను ఈ లోకము జయం పొందిన వ్యక్తి అని. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ക്രൂശ് എടുത്തുകൊണ്ട് യേശുവിനെ അനുഗമിക്കണം. అందుకే యేసు ప్రభు చెప్పి, మీ సిలువ ఎత్తుకొని నన్ను వెంబడించండి. Praise the Lord. Praise the Lord. ഒന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അല്ല ഞങ്ങൾ ആരും കർത്താവിനെ അനുഗമിച്ചത്. లాభం దొరికిన ఆలోచన చేసి కాదు ఈ కాలంలో ఉన్న మంచి సేవకుడు యేసు ప్రభుని അങ്ങനെയാണെങ്കിൽ వెంబడించాడు. ജോലി ഈ ലോകപ്രകാരമുള്ളതായിരിക്കുന്ന ഏതെങ്കിലും ജോലിക്ക് പോകാമായിരുന്നു. లాభం కావాలా, డబ్బు సంపాదించాలా, ఏదైనా లోక ప్రకారం ఉన్న ఏదైనా మంచి బిజినెస్ లేదా మంచి ఉద్యోగం చేయండి. Praise the Lord. Praise the Lord. ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് സ്തോത്രം, അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നത് സ്തോത്രം കർത്താവിന്റെ കൃപയിൽ ഒത്തിരി വില കൊടുത്തിട്ടാണ്. Praise the Lord. ఇప్పుడు ఇక్కడ ఉన్న సేవకుడు ఇలాగా నిలబడడానికి కారణము పాతకాలం చాలా కష్టపడి శ్రమపడి యేసు ప్రభు కోసం బ్రతికిన నిమిత్తమే. Praise the Lord. Praise the Lord. അബ്രഹാംകാരുടെ സഭയിൽ ഇന്ന് 100-300 വിശ്വാസികളുണ്ട്. అబ్రహాం గారు పాస్టర్ గారు ఆ మందిరములో ఇప్పుడు సుమారు 300 మంది కూడి వచ్చి ఆరాధన చేశారు. നല്ല ചർച്ച് ബിൽഡിംഗ് അവിടെ ഉണ്ട്. ఒక మందిరం కట్టారు. നല്ലൊരു സമൂഹം അവിടെ ദൈവത്തെ സേവിക്കുന്നു. ఎక్కువ మంది కూడి వచ్చి దేవుని సేవించి దేవుని ఆరాధన చేశారు. ഒരു ബൈബിൾ സ്കൂളിന്റെ ക്രമീകരണങ്ങൾ അവിടെ ഉണ്ട്. ఒక బైబిల్ స్కూల్ పరిస్థితి అక్కడ జరిగిను. നമ്മൾ അബ്രഹാം പാസ്റ്ററെ നോക്കുമ്പോൾ അദ്ദേഹം മൈക്കെടുത്ത് ഭയങ്കരമായിട്ട് ഒരു മീറ്റിംഗ് ലീഡ് ചെയ്യുന്നു. అబ్రహాం పాస్టర్ చూసిన ఆయన మైక్రోఫోన్ పెట్టుకొని ప్రసంగం చేసిన పాటలు పాడును. Praise the Lord. హల్లెలూయా. ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു സർവീസ് നടത്തുന്നു. ఒక ఆశీర్వాదకరమైన ఒక మందిరము ఆరాధన అక్కడ జరిగింది. പക്ഷെ ചില വർഷങ്ങൾ അവർ കർത്താവിന്റെ നാമത്തിന് വേണ്ടി വില കൊടുത്തു. അതുകൊണ്ട് ദൈവം അവരെ അവിടെ ദൈവവേലയിൽ മാനിക്കുവാൻ. కానీ కొన్ని సంవత్సరాలు దేవుని నామ మహిమ కోసం చాలా కష్టపడి శ్రమపడి నిమిత్తం ఈ పరిస్థితికి వచ్చారు. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. ഒരു വാക്യം പറഞ്ഞാൽ വേതനം അല്ലെങ്കിൽ കൂലി ആഗ്രഹിക്കാതെ കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ നമുക്ക് തയ്യാറെടുപ്പുണ്ടെങ്കിൽ ദൈവം നിന്നെ മാനിക്കുവാൻ ഇടയായിത്തീരും. మాకు జీతం కావాలి, నాకు లాభం కావాలి, అలాగే ఏం ఆలోచన లేకుండా ఆయన వెంబడించడానికి మీ నిర్ణయం చేసిన మీ జీవితంలో మంచి మేలు Praise జరిగింది. the Lord. ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പിച്ചു പറയാം. ఒక కార్యం ఇంకా నేను గట్టిగా మాట్లాడని కోరుచున్నాను. ഒരു വലിയ ഒരു മനുഷ്യൻ, ധനികനായ ഒരു മനുഷ്യൻ, ఒక ధనవంతుడైన ఒక వ్యక్తి, തനിക്ക് 3 പുത്രന്മാരുണ്ടായിരുന്നു. తన 3 కుమారుడు, അവർക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു. చాలా స్థలం, ఎక్కువ విశాలమైన ഈ స్థలం. 3 പുത്രന്മാരും പിതാവിനോടും കൂലിക്കാരോടും ഒരുമിച്ച് കിളയ്ക്കുവാനായിട്ട് സ്തോത്രം അവരുടെ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങും. ఈ నాన్నగారు 3 కుమారుడు తన పని వాళ్ళతో కూడా పని చేయడానికి పొలములకు వెళ్ళారు. കൂലിക്കാര് ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് സ്തോത്രം ഇവര് വൈകിട്ട് വരുമ്പോൾ യജമാനൻ ഇഷ്ടംപോലെ പൈസ അവരുടെ കൂലിയും അതിനപ്പുറവും അദ്ദേഹം കൊടുക്കുമായിരുന്നു. పని వాళ్ళు సాయంత్రం వరకు పని చేసిన తర్వాత యజమాని దగ్గరికి వచ్చినప్పుడు యజమాని వారికి తగిన జీతము, తగిన డబ్బు వారికి ఇచ్చి పంపించు. അവരത് മേടിച്ചിട്ട് അവർ വീട്ടിൽ പോകും.
వారు ఆ డబ్బు చీలము తీసుకొని వారు పని వాళ్ళందరూ ఇంటికి వెళ్ళిపోవు. എന്നാൽ ഈ 3 പുത്രന്മാർക്കും ഒരു ആവശ്യമുണ്ട്, ഒരു കാര്യമുണ്ട്. కానీ ఈ ముగ్గురు కొడుకు కుమారుడుకు ఒక అవసరం ఉన్నప్పుడు, എന്നാൽ ഈ കുമാരന്മാർക്ക് ആർക്കും എന്ത് കൊടുക്കത്തില്ല, കൂലി കൊടുക്കത്തില്ല. ఈ కుమారుడికి ఎవరికీ ఈ నాన్నగారు జీతం ఇవ్వలేదు. അവരും അതുപോലെ തന്നെ പണിക്കാരോട് കൂടെ അധ്വാനിച്ചതാ. ఈ పని వాళ్ళతో కూడా ఎండగిలు నిలబడి పొలములు బాగా పని చేసిన వారు ఈ ముగ్గురు కుమారుడు. ഒരു പക്ഷേ ചിന്തിക്കുക, എന്തുകൊണ്ട് എന്നൊക്കെ തരാത്തത്, അപ്പൻ അവർക്കെല്ലാം കൊടുത്തല്ല. ఈ కుమారుడు ఆలోచన చేసిన విషయము, నాన్న ఎందుకు నాకు చీదవలేదు, పని వాళ్ళకి డబ్బు ఇచ్చారు, నాకెందుకు నాన్నగారు చీదవలేదు. ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ കളച്ചതാണ്. పొద్దున్న నుండి సాయంత్రం వരെ ఈ పొలములు మంచి పని చేసి ഞങ്ങൾക്ക് എന്താ കൂലി കിട്ടാത്തത്? నాకెందుకు చీదం నాన్నగారు ఇవ్వలేదు. Praise the Lord. హల్లెలూయా. അവർ ജോലി ചെയ്തത് സ്വന്തം അപ്പന്റെ സ്ഥലത്താണ്. కానీ ఈ ముగ్గురు కొడుకు పని చేసేదే తన నాన్నగారి పొలములు. അവർ ഒന്നുകൂടെ ആഴത്തിൽ ചിന്തിച്ചു, അത് ഞങ്ങളുടെ സ്ഥലത്താണ് ഞങ്ങൾ ജോലി ചെയ്തത്. ఇంకా లోతుగా వారు ఆలోచన చేసిన ఆ స్థలం మన ముగ్గురిది, నాది స్థలమే. Praise the Lord. ഹല്ലേലൂയ. Hallelujah. Hallelujah. ഞങ്ങളുടെ വിഷയം കൂലിയല്ല, ഞങ്ങളുടെ അപ്പനോട് കൂടെ ഞങ്ങളുടെ സ്തോത്രം ആ വയലിൽ അധ്വാനിക്കുക എന്നുള്ളതാണ്. ఆ ముగ్గురు కుమారుని లక్ష్యము నాకు చీలము కాదు ప్రాముఖ్యం, నాన్నగారు మాట ప్రకారం నాన్నగారితో కూడా మంచి సేవ చేయాలి. అదే నా ముగ్గురు కొడుకు ఆశ. കർത്താവിന്റെ വേലയിലായിരിക്കുന്ന ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, നമ്മൾ കർത്താവിന്റെ വേല ചെയ്യേണ്ടത് മക്കളെന്ന അടിസ്ഥാനത്തിലായിരിക്കണം. ప్రైజ్ ది లార్డ్. దేవుని బిడ్డలారా, సముకులారా, మీరు సేవ చేసినది పనివాళ్ళుగా కాదు, ఒక కుమారుడిగా మీ పని చేయాలి. Praise the Lord. ഹല്ലേലൂയ. Hallelujah. Hallelujah. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. మనం దేవుని బిడ్డలు. നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ మన దేవుని రాజ్యం కోసం పని చేసినప్పుడు ഏതെല്ലാം പ്രതിസന്ധികൾ ജീവിതത്തിന്റെ മുൻപിൽ വന്നാൽ ఎటువంటి పరిస్థితి మీ జీవితంలో జరిగిన പ്രതിഫലയച്ഛയില്ലാതെ మీరు లాభం ആശ లేకుండా എന്റെ അപ്പന്റെ ഭവനത്തിൽ ഞാൻ ജോലി ചെയ്യുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ, എന്റെ ഭവനത്തിൽ ഞാൻ വേല ചെയ്യുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ കർത്താവിന്റെ വേല ചെയ്യുവാൻ దీనిన తండ్రితో కూడా ఆయన చిత్త ప్రకారం ఆయన తమని పని చేసిన అలాగే ఆలోచన మీ పని చేయాలి. മൂപ്പന്മാർക്കും പറയാൻ കഴിയും, ഞങ്ങൾ కూలిക്കാരല്ല, ഞങ്ങൾ അവന്റെ മക്കളാ. నీ ఈ ముగ్గురు చెప్పడానికి ప్రాముఖ్యమాట, నేను పనివాడు కాదు, నేను పనియాలి. യേശു ഭൂമിയിൽ കടന്നു വന്നപ്പോൾ యేసు ప్రభు భూమికి ഇസ്രായേൽ പ്രസംഗിക്കുകയാണ്, వారితో ప్రకటించిన ఇలాగే, എന്റെ പിതാവിന്റെ ആടുകളെ മേയ്ക്കുന്ന ഇടയനാണ് ഞാൻ. నా తండ్రి మందైన కాపరి చేసిన ఒక మంచి కాపరి ഓ, ഞാൻ നല്ല ഇടയനാണ്. నేను మంచి కాపరి. ഇടയനും ഇടയനല്ലാത്തവനും കൂലിക്കാരും മറ്റുള്ളതായിരിക്കുന്ന മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ കടന്നു വരുന്ന പ്രതിസന്ധികൾ വരുന്നത് കുറുകന്മാർ വരുമ്പോൾ അവർ ഈ ആടുകളെ ഇട്ടിട്ട് ഓടിക്കും. ఈ పనివాళ్ళు ఈ మందనే పట్టుకోవడానికి మృగం వచ్చినప్పుడు భయపడి ఈ మంద వదిలేసి వారు ప్రాణం కోసం పరిగెత్తిపోవు. ആ ജീവിതത്തിൽ കൂലിക്കാരൻ എന്ത് അറിയാമോ? അവന്റെ ജീവൻ രക്ഷിക്കുവാൻ അവൻ ഓടിപ്പോകും. കാരണം അവൻ കൂലിക്കാരനും ആടുകളെ കുറിച്ചും യാമില്ലാത്തവനുമാണ്. అలాంటినప్పుడు క్రూరమైన జంతువు ఈ మందనే పట్టుకుని వచ్చు, పనివాళ్ళు ఏం చేయాలి, తన ప్రాణం కోసం ఈ మందనే వదిలేసి పరిగెత్తి వెళ్ళిపోవు. Praise the Lord. Praise the Lord. ശത്രുവിനെ തകർത്തുകളാൻ വരുമ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, അങ്ങനെയുള്ളതായിരിക്കുന്ന കൂലിക്കാരെല്ലാം ഓടിപ്പോകും. എന്നാൽ യേശു പറയാണ്, ഞാൻ എന്റെ ആടുകൾക്ക് വേണ്ടി എന്റെ ജീവൻ നൽകി. పని వాళ్ళకినప్పుడు దుఃఖం వచ్చినప్పుడు శ్రమ వచ్చినప్పుడు పని వదిలేసి వెళ్ళిపోవు. కానీ యేసు ప్రభు చెప్పి అలాగే కాదు, ఈ మందకి వారి కాపరి ఇవ్వడానికి వారి కోసం చచ్చుకోవడానికి భూమి మీద దిగి వచ్చింది. ഞാൻ ഈ ദുഷ്ടശക്തികളെ എതിർത്ത് നിൽക്കുവാൻ തയ്യാറാണ്. ఈ ఘోరమైన భయంతో ఎదిరించడానికి, శత్రువుని ఎదిరించడానికి నేను భూమి మీద ഞാൻ దిగి వచ్చాను. വിളവെടുക്കുവാൻ തയ്യാറാകുകയാണ്. ప్రాణాలు పట్టడానికి భూమి మీద దిగి వచ్చాను. ഞാൻ കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകുകയാണ്. యేసు ప్రభు మహిమ కోసం నిలబడడానికి నేను నిర్ణయం చేసుకున్నాను. ഇന്നലെ സന്ദേശത്തിന് ശേഷം ഒരു പാട്ട് പാടി, I have decided to follow Jesus, not turning back and not turning back. నిన్న పెద్దగారు వాక్యం చెప్పడంతో పాటలు పాడారు. ఏమి? I have యేసు decided. ప్రభుని వెంబడించు, ఏ కష్టం వచ్చినా నేను తిరిగి వెళ్ళలేదు. Praise the Lord. Praise the Lord. ഞാൻ പുറകോട്ടില്ല, తిరిగి చూడలేదు, ഞാൻ ഒരിക്കലും പുറകോട്ടില്ല. నేను తిరిగి వెళ్ళలేదు. ഞാൻ അതിന്റെ നാളെ യാത്ര యేసు ചെയ്യാം. ప్రభు నేను వెంబడించు. എന്റെ മുന്നിൽ യേശു പോകുന്നു. మా ముందుకి యేసు మా మాది. എന്റെ കാലിൽ ക്രൂവിന്റെ പിന്നാലെ ഞാൻ യാത്ര ചെയ്യാണ് എന്റെ അടുത്ത്. ఆయన శిలువ చూసుకొని, ఆయన ముఖం చూసుకొని, తన నా శిలువ ఎత్తుకొని నేను యేసు ప్రభు వెంబడించడానికి സ്വയം തെറ്റിക്കാതെ യേശുവിനെ അനുഗമിക്കുവാൻ കഴിയത്തില്ല. మీ తన తాను ఉపేక్షించాలి, లేదా పూర్తిగా యేసు ప్రభు వెంబడించడానికి సాధ్యం కాదు. ഈ മാർഗം സ്പിരിറ്റുവൽ മാർഗമല്ല, സമൃദ്ധിയുടെ മാർഗമല്ല. ఈ మార్గము అభివృద్ధి పొందడానికి ఉన్న మార్గం కాదు, ധനം സമ്പാദിക്കാനുള്ള ഒരു മാർഗമല്ല. ధనం సంపాదించడానికి ఉన్న మార్గం కాదు. ఇది പിന്നെയോ ആത്മാക്കളെ സാധിക്കുവാനുള്ളതായിരിക്കുന്ന ఆత్మ മാർഗം. సంపాదన మార్గం. പത്രോസിനോട് പറഞ്ഞത്, നീ മീൻ പിടിക്കുന്നവനായിരുന്നു, ഭൗതികത സമ്പാദിക്കുന്നവനായിരുന്നു.
ఒక పేదరితో యేసు ప్రభు మాట్లాడారు, మీ చేపలు పట్టుకున్న ఒక గాలిని పడిన వ్యక్తి അവന്റെ ഭൗതികമായിട്ടുള്ള സമ്പാദ്യത്തിന് വേണ്ടി ശക്തമായിട്ട് അധ്വാനിക്കുന്നവനായിരുന്നു. ఆయన చేపలు పట్టుకునే డబ్బు సంపాదించడానికి చాలా కఠినముగా పనిచేసిన వ్యక్తి పేదరు. ആവശ്യങ്ങളെ കർത്താവ് പ്രവർത്തിച്ചിട്ടുണ്ട്. కానీ ఆ పేదలకు అవసరం వచ్చినప్పుడు ఆ పేదల అవసరాలు తీర్చడానికి యేసు ప్రభు మంచి కార్యం చేశారు. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. నన్ను విడిచిపెట్టి మీకు ఏమీ చేయడానికి సాధ్యమే కాదు. ഈ കടലിൽ സമൃദ്ധമായ മീൻകൂട്ടമുണ്ട്. ఈ సముద్రంలో చాలా పెద్ద చేపలు ఉన్నాయి. Hallelujah. ഹല്ലേലൂയ. హల్లెలూయా. വലിയൊരു മീൻകൂട്ടമുണ്ട്. പക്ഷെ നിനക്കത് കിട്ടുവാൻ കഴിയത്തില്ല. కానీ ఈ సముద్రములో ఒక గొప్ప గుంపుగా చేపలు ఉన్నాయి, మీకు కానీ మీకు అది దొరకలేదు. പക്ഷെ ഞാൻ പറയുന്നിടത്ത് നീ വീശിയാൽ നിനക്ക് വലിയൊരു മീൻകൂട്ടം കിട്ടും. నేను చూపించిన స్థలములో మీకు സ്വന്തം അറിവ് കൊണ്ടോ സ്വന്തം ഭക്തി കൊണ്ടോ മിടുക്കുകൊണ്ടോ അല്ല, ഈ ലോകത്തിൽ കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് ലഭിക്കുന്ന ഭൗതിക അനുഗ്രഹങ്ങൾ. ఈ లోకములో మీ బుద్ధియు జ్ఞానము మీ తలాంతో మీకు ఈ లోకంలో ఏం సంపాదించడానికి సాధ్యము కాదు. Praise the Lord. Praise the Lord. നിന്റെ ജീവിതത്തിന്റെ പടങ്ങ് യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്താൽ, మీ జీవం యేసు ప్రభువుకి అప్పగించిన അവന്റെ സംശയം ലോകം അറിയിക്കാനുള്ള അവസരം നീ വിട്ടുകൊടുത്താൽ, ఆయన మాట ఆయన స్వార్థ మిగిలిన వారు ప్రకటించడానికి మేము నిర్ణయం చేసిన వ్యక్తి అయితే ദൈവത്തിന്റെ വചനം പറയുന്ന സുവിശേഷം അറിയുന്ന സുവിശേഷം കൊണ്ട് കഴിക്കുവാൻ ദൈവം కానీ మీ మంచి స్వాపరిచే సువార్త ప్రకటించిన వ్యక్తి అయితే ఆ సువార్త నిమిత్తం ప్రతిడానికి సహాయం చేస్తాడు. അവന്റെ അനുഗ്രഹത്താൽ നമുക്ക് സമ്പത്തുണ്ടാകും. యేసు ప్రభు ఆశీర్వాదం ద్వారా మంచి స్థితిలో ప్రతిడానికి మనం తిరిగి రావాలి. നിത്യമായ സമ്പത്ത് എന്ന് പറയുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ്. నిత్యమైన ధనము ఆ యేసు ప్రభు మహిమే. നാം പ്രാപിക്കാൻ പോകുന്ന మనము విషయము పరలోక రాజ్యమే. എന്നാൽ യേശു ക്രിസ്തു പത്രോസിനോട് പറഞ്ഞ കാര്യം, కానీ యేసు ప్రభు పేరుతో చెప్పిన ఒక ഞാൻ എന്നെ മനുഷ്യനെ പിടിക്കാനാക്കാം. పేదలు ఏమంటారు, ఇదివరకు మేము పని చేశారు, జలపడి చేశారు, ఇప్పుడు ദൈവത്തിന്റെ ദാസന്മാരെ നമ്മുടെ സൗന്ദര്യമാക്കളായി തീരട്ടെ. ముఖ్యము మన గురియు ఆత్మ సంపాదన. ധനസമ്പാദനത്തിന് മാർഗമല്ല, ആത്മാക്കളെ മാർഗമായിട്ട് ഈ മാർഗം മാറണം. మన భూమిలో ఉన్న ధన సంపాదించడానికి కాదు, ఆత్మ సంపాదించడానికి కోరికుంటారు. ആത്മാക്കളെ നേടുവാൻ നമുക്ക് ഓടുവാൻ കർത്താവിനെ സഹായിക്കണം. ఆత్మ సంపాదించడానికి దేవుడు మళ్ళీ క్రమవిడడానికి మీరు తాను ఆయన చేత అప్పగించి ప్రార్థన చేయాలి. ലോകത്തിലേക്ക് നമ്മൾ പോകുന്നത് ఈ లోకమైన విషయము సంపాదించడానికి మీ వెళ్ళకూడదు. ദൈവത്തിലേക്ക് ഉയർത്താം. మీ కన్ను ఆయన చూసి ఆయన കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കുന്നു మీ పిల్లలకి ఎలాగ చదివించు అలా ఆలోచన నిమిత్తము మీ బాధపడకూడదు. അവരുടെ ഭാവി వారి భవిష్యత్తు ఎలా జరుగు అని ఆలోచన చేయకూడదు. ജീവിതം അനുഭവരാണ്. మంచి జీవితం కలిగిన వారు സാഹചര്യത്തിൽ എങ്ങനെ ജീവിതം മുൻപോട്ട് നയിക്കും പഠിക്കുന്നുള്ളതായ ചിന്ത പലപ്പോഴും ജീവിതത്തിൽ ധരിച്ചപ്പോഴും പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഞാൻ വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ നടത്തുകയായിരിക്കും. ఈ జీవితంలాగే ముందుకు వెళ్ళు, ఇలాగ పిల్లలకి చూసి ఇలాగే ఎలాగబడును అలాగే ఆలోచనతో హృదయ భారముతో నిండినప్పుడు పరిశుద్ధాత్మ దేవుడు మాట్లాడారు, మీ అవసరాలన్నీ తీర్చడానికి నేను శక్తి కలిగిన దేవుడు. പറയുന്നത് അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ അവന്റെ అందుకు అపొస్తలుల పేతురు గారు మొదటి పేతురు 5:8 ఆయన మీదే നിങ്ങൾ തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തുന്നതിന് ബലമുള്ള കീഴ് താണിരി. తగిన సమయంలో దేవుడు మీకు మంచి మేలు చేయడానికి మీరు ఆయన చేతులు తన్నతాను అప్పగించి తన్నతాను നമുക്ക് സ്വയം തിരിക്കാം. നമ്മുടെ ക്രൂശ് എത്തുകൊണ്ട് യേശുവിനെ ഗമിക്കാം. సిలువ ఎత్తుకొని యేసు ప్రభువుని జరిగి మనం చేసాం. നമുക്കൊരു മഹത്വം ഒരുക്കിയിട്ടുണ്ട്. కానీ యేసు ప్రభు సేవ చేసిన ప్రతి ఒక్కరికి ఒక మహిమగర పరిస్థితి, ఒక ధనము, స్వాస్థ్యం దేవుడు ఇష్టపడుతున్నాడు. అపొస్తలుల పౌలు గారు ఇలాగ మాట్లాడారు, ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായിട്ടുണ്ട്. నా ప్రాణము నీవు ఎక్కువ విలువ ఇవ్వలేదు. നിന്റെ വിലയുള്ളതാണ്. നീ എനിക്ക് വിലയുള്ളവനാണ്. యేసు ప్రభు మనకు విలువైనది. ഞാൻ വിലയുള്ളവനായി കണ്ടത് ഒരുവനെ മാത്രമാണ്. സകലത്വം ഉപരിയായി ഞാൻ യേശുവിനെ സ്നേഹിക്കുകയാണ്. ఈ భూమిని సమకన్ని విలువైన యేసు ప్రభు, ఆ యేసు ప్రభుని పూర్తిగా ప్రేమించాలి. നമ്മൾ പ്രസ്ഥാനത്തെ അല്ല സ്നേഹിക്കുന്നത്. మనం ఏదైనా సొసైటీ ఏదైనా ఆర్గనైజేషన్ కాదు మన ప్రేమ. ഏറ്റവും ഉപരിയായി സ്നേഹിക്കേണ്ടത് മറ്റു മനുഷ്യരെ അല്ല. ఈ భూమిలో కనపడిన మనిషిని కాదు మీ ఎక్కువ ప్రేమించి നമുക്ക് ഭൗതിക നന്മകളെ അല്ല, തലമുറകളെ അല്ല, ഭാര്യയെ ഭർത്താവിനെ അല്ല, നാം സ്നേഹിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെ. వెంబడించాలి, ఆయన ప్రేమించాలి. అందుకంటే ఎక్కువ ప్రేమ ఏమి ఇవ్వకూడదు. എല്ലാറ്റിലും അധികമായി കർത്താവിനെ സ്നേഹിക്കുവാനാണ് അവൻ നമ്മെ വിളിച്ചത്. ఈ భూమిలో ఉన్న ఎక్కువ ప్రేమ దేవునితో కూడిన ప్రేమ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വിളിച്ച പത്രോസിനോട് ഏറ്റവും ചോദ്യം ഇവയധികമായിട്ട് എന്നോട് యేసు ప్రభు పేరుతో పునరుద్ధానం పొందిన తర్వాత పేతురు దగ్గరికి వచ్చి యేసు ప్రభు ఇలా ఈ సమస్య అప్పుడున్న పడవు, ఆ వల, ఆ చేపలు నన్ను ప్రేమించున్నాను.
లేదా ఒక సందర్భంలో ఈ ముందుకు కొనసాగించడానికి సరిగ్గా అలాగే మీ ఆలోచన చేసి మీరు తిరిగి వెళ్ళిపోయి ఏదో తన పాత్రలు చేసిన పని చేయడానికి వచ్చిన వ్యక్తి అయితే Praise the Lord. Praise the Lord. Hallelujah. Hallelujah. ഇവയെ കളെല്ലാം എന്നെ സ്നേഹിക്കും. ഈ ഭൂമി അన్నిటికంటే దేవుని ప్రేమించున్నాము. ദൈവദാസിമാരെ ഇപ്പോൾ കർത്താവ് ചോദിക്കാൻ നിങ്ങൾ ഇവയിലെല്ലാം ഉപരിയായി എന്നെ സ്നേഹിക്കും. ఇక్కడికి వచ్చే ప్రతి ఒక్కరితో దేవుడు మాట్లాడిన మాట మీ కన్నులు కనబడిన మీరు మీ ఆది మీ చదువు మీ డిగ్రీ మీ భార్య మీ పిల్లలు మీ నీటిని కడే ప్రేమిస్తాం. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. അത് ഒരു ദിവസം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം കണ്ണു ഒരു കണ്ണ് ചാട്ടെ. നിമിഷം കണ്ണു ഗോതമ്പ് മണി നിലത്ത് ചാകുവാൻ ഏൽപ്പിക്കുന്നത് ఒక బొదబగించ నలులో పడి లయమైపోయినదే క్రమంగా Praise the Lord. നമ്മെ അവന് വേണ്ടി തപ്പിക്കുവാൻ തയ്യാറാണ്. మీ జీవితము యేసు ప్రభు చేతిలో అప్పగించడానికి మీ సిద్ధంగానేయా? കഴിഞ്ഞ ദിവസം ഗ്രാജുവേറ്റ് ചെയ്ത പ്രിയപ്പെട്ടവർക്ക് ഞാനോട് വളരെ വിതയ്ക്കപ്പെടാൻ തയ്യാറാണ്. నిన్న బయట ఉన్న దేవుని బిడ్డలారా మీ జీవితం ఆయన చేతిలో పూర్తిగా എല്ലാവരും ഉപരി കർത്താവിനെ സ്നേഹിക്കാൻ യേശു മാനിക്കുവാൻ ഇടയാക്കി. అలాగైతే తగిన సమయంలో దేవుడు మీకు మంచి మేలిస్తాడు. എന്നാരോട് ഞാൻ പറയട്ടെ, ఇప్పుడు సేవ చేసిన కాపరిగా పాస్టర్ గారు చేసిన ప్రతి ఒక్కరితో మాట ఏమన్నా യേശു ക്രിസ്തു ചോദിക്കുന്നു, എല്ലാവരും ഉപരി നീ എന്നെ സ്നേഹിക്കുന്നു, അങ്ങനെയെങ്കിൽ നീ എന്റെ ആടുകളെ యేసు మీ తోడును ఎన్నిటికంటే మీ కన్నులు కన్నులు ప్రేమించినావా? അങ്ങനെയെങ്കിൽ നീ എന്റെ ആടുകളെ നീ മേയ്ക്കുക. అలాగైతే ఈ మందని కాపరి చేయడానికి మీరు ദൈവം നിങ്ങൾക്ക് അധികാരം ശുശ്രൂഷ നൽകുകയാണ്. దేవుడు మీకు ఒక మంచి అధికారం ఇవ్వడానికి కోరుచును. ആ ശക്തി പ്രാപിച്ചുകൊണ്ട് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി നമുക്ക് മുമ്പോട്ട് ఆ శక్తి పొంది ఆయన చేయడానికి మనకు ముందుకు వెళ్తాం. മെസ്സേജ് ഇവിടെ അവസാനിക്കില്ല. ఆ మాట ఇప్పుడు ఇక్కడ ముగించలేదు. ഇനിയും ഇതിനകത്ത് വളരെ ఈ మాట ఇంకా ధ్యానించి ముందుకు మనకు ക്ലോഡിയായിരുന്നെങ്കിൽ അല്പം കൂടെ സംസാരിക്കും. ఇంకా సమయం అయిపోలేదా కొద్ది మాట్లాడాలని నిన్ను కోరుతున్నాను. നിങ്ങൾ ഉയരത്തിലെ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കണം. యేసు ప్రభు పేదలతో చెప్పిన మాట ఏమనగా మీరు పైన నుండి శక్తి పొందడానికి ఎదురు చూసుకుంటారు. എനിക്ക് പ്രിയമുണ്ടെന്ന് പറയുമ്പോൾ അറിയാണ് എന്റെ ശക്തി നീ ഏറ്റെടുക്കണം. యేసు ఆవిడ ప్రభువా నేను ప్రేమించును. అప్పుడు యేసు ప్రభు ఏమి మా శక్తి పొందడానికి మీ సిద్ధంగా ఉన్నాయా? మన దగ్గర వచ్చినప్పుడు ശക്തി പ്രാപിക്കും. మనం శక్తి పొంది രാജ്യത്തിന്റെ വേല നിങ്ങൾ ലോകത്ത് దేవుని సేవ ప్రతి గ్రామంలో మీరు ప్రకటించాలి. നമുക്കത് പറയാൻ കഴിയട്ടെ, I submit myself. ఆవిడ శక్తి పొంది మీ సేవ చేయడానికి నేను మీ చేతులు అప్పగించును. ഞാൻ എന്നെ തന്നെ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ప్రభువా మధ్యలో మీ చేతులు అప్పగించి ప్రార్థించు. മനസ്സുകൊണ്ടായ മതങ്ങൾ തന്നെ വിടുവിക്കണം. ప్రభువా ఎక్కడ ఏదైనా మాకు చాదుడం వచ్చినప్పుడు నేను తిరిగిపాటు వెళ్ళిపోయిన వ్యక్తి అయితే నాతో క్షమించే ప్రభువా. കർത്താവിന്റെ വേലയ്ക്കായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. మీ సమయానికి పూర్తిగా మీ చేతులు నేను అప్పగించు. എന്നെ അനുഗമിക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു. మీరు పంపించడానికి నేను పూర్తిగా నిర్ణయం చేసుకున్న ప్రభువా. ഒരു ബാധ്യമില്ലാതെ നിന്നെ സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ఏ షరతు లేకుండా మిమ్మల్ని వెంబడించడానికి నేను కూర్చున్నాను. എന്നെ అയക്കുന്ന സ്ഥാനത്ത് ഞാൻ വേല ചെയ്തോളാം. ఎక్కడికి పంపించిన అక్కడ వెళ్ళి సేవ చేయడానికి ప్రభువా నేను ఇప్పుడు నిర్ణయించుకున్నాను. സ്ഥാനത്ത് ആത്മാക്കളെ നേടുവാൻ ഞാൻ എന്നെ ഏൽപ്പിക്കുകയാണ്. ప్రభువా ఎక్కడ పంపించినా ఎక్కడ నిలబడినా అక్కడ సేవ చేయడానికి ఆత్మ సంబంధించడానికి నేను మీ చేతులు అప్పగించిన ప్రభువా. ഞാൻ എന്നെ ആ വയലിലേക്ക് എറിയുവാൻ സമർപ്പിക്കുകയാണ്. ప్రభువా ఆ గోధుమ గింజలను ఆ సిద్ధపరిచిన పొలములు వేయడానికి నా జీవితం మీ చేతులు అప్పగించు. യേശുവിന്റെ നാമത്തിൽ തന്നെ యేసు ప్రభు పవిత్రమైన నామములో అడుగుచున్నది.